Hi friends. മിനിറ്റ് ഒരു 190 ഡിഗ്രി സെൽഷ്യസിലാണ് ഞാൻ പ്രീഹീറ്റ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ടെമ്പറേച്ചർ 230 ഡിഗ്രിക്ക് ആക്കിയിട്ട് ഒരു 15 മിനിറ്റാണ് ഞാൻ കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോഴേക്കും നമ്മളുടെ 15 മിനിറ്റിന് ശേഷം മീൻകറി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഫിഷൊക്കെ നന്നായിട്ട് വെന്ത് ചാറൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഈ മുകളിൽ കിടക്കുന്ന എണ്ണ ഈ മീനിൽ തന്നെ ഇറങ്ങി വന്ന നെയ്മീനാണല്ലോ, അതിൻ്റെ എണ്ണയാണ് കിടക്കുന്നത്. ഇനിയിപ്പോൾ വീട്ടിൽ ഗ്യാസൊക്കെ കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മീൻ കറി വെക്കണമെങ്കിൽ ഓവനിൽ 15 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഫിഷ് കറി ഉണ്ടാക്കിയെടുക്കാം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് കറി തന്നെയാണ്. ഓവനിൽ വെച്ചെന്ന് വെച്ചിട്ട് ഇതിന് ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. ഇതെല്ലാവരും തന്നെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഞാൻ അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഭവമായി കാണുന്നത് വരയ്ക്കും എല്ലാവർക്കും ബൈ ബൈ.